കേട്ടിട്ടുണ്ട്. അതായത് വാഹനം ഓടിക്കുമ്പോൾ ഒരു മൂളിച്ച പോലത്തെ സൗണ്ട് കയറി വരുന്നു. എന്തുകൊണ്ടാണ്? നമ്മൾ വലിയ ടയർ ഇടും. അതായത് ഇപ്പം ഒരു സപ്പോസ് നമ്മുടെ സ്വിഫ്റ്റിന് എന്നൊക്കെ പറയുന്നത് 14 to 15 ഇഞ്ചാണ്. 15 ഇഞ്ചാണ് നമുക്ക് ഏറ്റവും അതിനകത്ത് അലോബിൾ ആയിട്ട് കമ്പനി പറയുന്നത്. എന്നാൽ സ്വിഫ്റ്റിന് 17 ഇഞ്ചിന്റെ. നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. അപ്പൊ നമ്മൾ ഇന്നിപ്പോ ഒരു ചെറിയൊരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ വാഹനം ഓടിക്കുകയാണ്. ഞാൻ ഇന്നിപ്പം വാഹനം ഓടിക്കുന്ന പലരുടെയും മനസ്സിലുള്ളൊരു സംശയം, നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ചില സമയത്ത് നമ്മുടെ വാഹനത്തിനകത്ത് നിന്ന് ഒരു ഫ്ലൈറ്റ് പോകുന്നത് അല്ലെങ്കിൽ ഒരു മൂളിച്ച, ഭയങ്കര ഒരു മൂളിച്ച, നല്ല റോഡിൽ കൂടെ പോകുന്ന സമയത്ത് അങ്ങനെ ഒരു കംപ്ലൈന്റ്സ് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് വാഹനം ഓടിക്കുമ്പോൾ ഒരു മൂളിച്ച പോലത്തെ സൗണ്ട് കയറി വരുന്നു. എന്തുകൊണ്ടാണ്? പലർക്കും ഒരു ഡൗട്ടാണ്. ചില സമയത്ത് കസ്റ്റമർ സർവീസിനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പലപ്പോഴും വാഹനം ഞാൻ ഓടിച്ചു നോക്കുമ്പോൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്ത സമയത്ത് ഈ ഒരു സൗണ്ട് ഞാൻ കേൾപ്പിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, പക്ഷെ എന്താണെന്നുള്ളത് അറിയത്തില്ല, കുഴപ്പമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പലരും ചോദിക്കാറുണ്ട്. അത് നമ്മുടെ വീൽ ബെയറിംഗിന്റെ സൗണ്ടാണ്. എന്നാൽ ഈ വീൽ ബെയറിംഗിന്റെ സൗണ്ട് എങ്ങനെ ഉണ്ടാകുന്നു, അത് വരാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ഇന്നിപ്പോ എന്റെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും വെൽക്കം ബാക്ക്. നമ്മളിപ്പോ പറഞ്ഞു വന്നത് എങ്ങനെയാണ് വീൽ ബെയറിംഗിന്റെ സൗണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ആദ്യത്തെ കാര്യം. വീൽ ബെയറിംഗിന്റെ സൗണ്ട് നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത്, അതായത് നല്ലൊരു റോഡിൽ ഓടിക്കുന്ന സമയത്ത് ഒരു 40 കിലോമീറ്റർ സ്പീഡിന്റെ മുകളിലോട്ട് പോകുന്ന സമയത്ത്, അതായത് ഒരു 40-50 ആ റേഞ്ച് വരുന്ന സമയത്ത് ജസ്റ്റ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ക്ലച്ച് ഒന്ന് അപ്ലൈ ചെയ്യോ അല്ലെങ്കിൽ ഒന്ന് ന്യൂട്രൽ പൊസിഷനിലോട്ട് ആക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വാഹനത്തിൽ എവിടെന്നെങ്കിലും നിന്നും ഒരു ഹൂ എന്ന് പറഞ്ഞ ഒരു മൂളിച്ച ഒരു ബെയറിംഗ് എന്ന് പറയുന്നില്ല, ഒരു മൂളിച്ച എന്തെങ്കിലും ഒരു അബ്നോർമൽ ആയിട്ടൊരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ബെയറിംഗിന്റെ സൗണ്ട്. നോർമലി അതാണ് കേൾക്കാൻ സാധ്യത കൂടുതൽ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സൗണ്ട് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള വർക്ക്ഷോപ്പിൽ, അതായത് മാരുതിയുടെ തന്നെ ഓതറൈസ്ഡ് ഡീലർ അല്ലെങ്കിൽ ഏത് വാഹനമാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ വാഹനത്തിന്റെ ഓതറൈസ്ഡ് ഡീലറിൽ തന്നെ കൊണ്ട് കാണിക്കുക. ഒന്ന് കൺഫേം ചെയ്ത് നോക്കുക. ഇത് കൺഫേം ചെയ്തിട്ട് ബെയറിംഗ് ആണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബെയറിംഗ് നമ്മൾ റീപ്ലേസ് ചെയ്തോണം. കാരണം ബെയറിംഗ് മാറാതെ നമ്മുടെ വാഹനം ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിന് പിന്നെ പ്രശ്നങ്ങൾ കൂടും. അതായത് നമ്മുടെ മൈലേജ് കുറയും. ഒബ്വിയസ്ലി അത് മെയിൻ കാര്യമാണ്, മൈലേജിന്റെ പ്രശ്നം. കാരണം ആ ഒരു ടയറിനെ കറക്കാൻ വേണ്ടിയുള്ള ഒരു ഫോഴ്സ് പിന്നെയും കൂടുതൽ നമ്മുടെ വാഹനത്തിന്റെ എഞ്ചിനിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അപ്പം ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബെയറിംഗിന് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ മാറുക. ഇനി സെക്കൻഡ് നമ്മൾ പറയുന്ന കാര്യം, എന്തുകൊണ്ടാണ് ഈ കംപ്ലൈന്റ് വരുന്നത്? ഈ കംപ്ലൈന്റ് വരാൻ, അതായത് വീൽ ബെയറിംഗിന്റെ കംപ്ലൈന്റ് വരാൻ പല കാരണങ്ങളുണ്ട്. അതിൽ കുറച്ച് മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം വീൽ ബെയറിംഗ് പോകുന്നതിന്റെ ഫസ്റ്റ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പാക്ട് കൊണ്ടാണ് അത് പോകുന്നത്. അപ്പൊ എല്ലാവരും സംശയമായിട്ട് ചോദിക്കും എന്താണ് ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ വാഹനം നല്ല സ്പീഡിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് നല്ല ഗട്ടറൊക്കെ കാണുമ്പോൾ ചിലര് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും വാഹനത്തിന് കുഴപ്പമൊന്നും വരരുതെന്ന് വിചാരിച്ചുകൊണ്ട് ബ്രേക്ക് ചവിട്ടി പതുക്കെ ഇറക്കുന്നത്. ചിലരുണ്ട് നല്ല സ്പീഡിൽ ആ ഗട്ടറിൽ കൂടെ തന്നെ നല്ല സ്പീഡിൽ അങ്ങ് പോകും. അന്നേരം ഈ ഗട്ടറി പെട്ടെന്ന് ചാടുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിന്റെ ടയർ ചെന്ന് ഇടിക്കുകയും അങ്ങനെ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്ട്, അതായത് കുഴിക്കാതെ ചെന്ന് ഇടിച്ച് ഒരു തിട്ടയിലൊക്കെ ചെന്ന് ഇടിച്ചിട്ട് ഇത് തിരിച്ച് തെറിച്ച് പോരുന്ന സമയത്ത് ആ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്ട്, ശരിക്കും പറഞ്ഞാൽ ടയറിന് കിട്ടുന്ന ഇമ്പാക്ട് കുറെയൊക്കെ നമ്മുടെ വീലിന്റെ ഹബിലോട്ട് വരുന്നുണ്ട്. ഹബിലോട്ടാണ് ഇത് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഹബിലാണ് വീൽ ബെയറിംഗ് ഇരിക്കുന്നത്. അങ്ങനെ വീൽ ബെയറിങ്ങിന് ഒരു ചെറിയൊരു ഇമ്പാക്ട് കിട്ടും. ഇത് കാലക്രമേണ, അതായത് ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നല്ല ഞാൻ പറയുന്നത്. ഇന്നിപ്പോൾ അങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കായിരിക്കും നല്ല രീതിക്ക് അത് വരുന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ വാഹനത്തിന്റെ വീൽ ബെയറിംഗ് പോകുന്നത്, അല്ലെങ്കിൽ വീൽ ബെയറിങ്ങിന് സൗണ്ട് ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം. ഓക്കെ, അടുത്ത ഇനി നമ്മുടെ വീൽ ബെയറിംഗ് പോകാനുള്ള രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനം നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനം വെള്ളത്തിൽ കൂടെ ഒക്കെ നമ്മൾ ഓടിച്ചുകൊണ്ട് പോകാറുണ്ട്. വെള്ളത്തിൽ കൂടെ ഓടിച്ചുകൊണ്ട് പോകുന്ന പറഞ്ഞാൽ സ്ഥിരമായിട്ട് നമ്മൾ ലോങ് ഒക്കെ പോകുന്ന സമയത്ത് വെള്ളം കാണുമ്പോൾ വെള്ളത്തിനകത്ത് ഇറക്കും. ഒരു ടയറിന്റെ മേളിലോട്ടുള്ള ഭാഗത്തിന് വെള്ളത്തിൽ ഒക്കെ കൊണ്ട് പാർക്ക് ചെയ്യുന്ന ചില കസ്റ്റമേഴ്സിനെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെള്ളത്തിൽ കൊണ്ട് ഇട്ട് കഴിയുക, അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ കുറെ ഓടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കൊണ്ട് നമ്മൾ വാഹനം വീട്ടിൽ പാർക്ക് ചെയ്യുക. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇതിനകത്ത് വെള്ളത്തിന്റെ കണ്ടന്റ് ഇരുന്ന് ചെറിയ രീതിക്ക് തുരുമ്പെടുക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ഉണ്ടാവുന്നല്ല, ഇതൊക്കെ ചാൻസസ് മാത്രമാണ്. അങ്ങനെ ഇതിനകത്ത് റസ്റ്റ് ഫോർമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബെയറിംഗ് ഒരുപാട് ചൂടായിട്ടിരിക്കുന്ന ഒരു ബെയറിംഗിലോട്ട് പെട്ടെന്ന് കുറച്ച് വെള്ളം വീഴുക, അതായത് നല്ല സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല ചൂടായിരിക്കുന്ന ആ ബെയറിംഗിലോട്ട് പെട്ടെന്ന് നമ്മൾ ഏതെങ്കിലും ഒരു വെള്ളത്തിനകത്ത് കൂടെ ഇറക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഇതിനകത്തൊരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും, അതായത് ചെറിയ ക്രാക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് ഹീറ്റ് ഉള്ളൊരു ഒബ്ജക്റ്റിന്റെ പുറത്തോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ വരും. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന ക്രാക്ക് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഇതിനകത്തുള്ള ഗ്രീസിന്റെ അംശം അത് ഉരുകിപ്പോകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞ് ഗ്രീസ് പുറത്തോട്ട് പോകുന്ന കഴിഞ്ഞാൽ
പതുക്കെ ഈ വീൽ ബെയറിങ്ങിന് സൗണ്ട് ഉണ്ടാകാൻ തുടങ്ങി. അതായത് ഇതിനകത്തുള്ള ഗ്രീസിന്റെ അംശം പോയി കഴിയുമ്പോഴത്തേക്കും ഈ ബെയറിങ്ങിന് സൗണ്ട് ഉണ്ടാകാൻ തുടങ്ങും. അങ്ങനെ കാലക്രമേണ ഈ ബെയറിങ് പൊട്ടിപ്പോകാനുള്ള ചാൻസസ് കൂടുതലാണ്, സൗണ്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം എവിടെയെങ്കിലും ഈ ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ വാഹനത്തിന്റെ സൈഡിലോട്ട് ഏതെങ്കിലും ടയറിന്റെ സൈഡിലോട്ടൊക്കെ ഏതെങ്കിലും വണ്ടി വന്ന് ഇടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ബെയറിങ്ങിന്, ഞാൻ ആദ്യത്തെ കേസ് പറഞ്ഞ പോലെ തന്നെ കംപ്ലൈൻറ്റ്സ് വരാനുള്ള സാധ്യതകൾ ഒരു 90% കൂടുതലാണ്. അപ്പൊ ഈ 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് വീൽ ബെയറിങ്ങിന് കംപ്ലൈന്റ് വരാനുള്ള ഏറ്റവും വലിയ സാധ്യത വരുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിട്ട് തന്നെ കംപ്ലൈൻറ്റ്സ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമാണ്, നമ്മൾ വലിയ ടയർ ഇടും. അതായത് ഇപ്പം ഒരു സപ്പോസ് നമ്മുടെ സ്വിഫ്റ്റിന് എന്നൊക്കെ പറയുന്നത് 14 to 15 ഇഞ്ചാണ്. 15 ഇഞ്ചാണ് നമുക്ക് ഏറ്റവും അതിനകത്ത് അലൗബിൾ ആയിട്ട് കമ്പനി പറയുന്നത്. എന്നാൽ സ്വിഫ്റ്റിന് 17 ഇഞ്ചിന്റെ ടയർ വരെ ഇട്ട ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ ആ ടയർ ഇടുന്നതിനനുസരിച്ച് മീൻസ് അത്രയും വലിയ റിം ഇടുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള വലിയ ടയർ ഇടും. അപ്പൊ അങ്ങനത്തെ ടയർ വരുന്ന സമയത്ത് അതിന്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അതും വലിയൊരു മാറ്റം, അതായത് അത്രയും ലോഡ് താങ്ങാനുള്ളത് ഈ ബെയറിങ്ങിന് സാധിക്കത്തില്ല. അങ്ങനെ വരുന്ന സമയത്തും ബെയറിങ്ങിന് കംപ്ലൈൻറ്റ്സ് വരാറുണ്ട്. അപ്പൊ അതുകൂടെ എല്ലാവരും ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. പിന്നെ ഈ സൗണ്ട് കേട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഒരു ഹമ്മിങ് നോയ്സ് അല്ലെങ്കിൽ വാഹനത്തിനകത്ത് ഓടുന്ന സമയത്ത് ഒരു മൂളിച്ച ഒച്ച കയറി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും പെട്ടെന്ന് തന്നെ ഇത് മാറ്റുക എന്നുള്ളതാണ്. കാരണം ബെയറിങ് ഇരുന്ന് പിന്നെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അത് ചൂടാകും, പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ വാഹനം വഴിയിലായി പോകും, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ ഏറ്റവും നല്ലത് ചെറിയൊരു ലാഭം നോക്കാതെ ഇത് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അത്യാവശ്യമായിട്ട് അത് പോയി മാറിക്കോണം, വെച്ചോണ്ടിരിക്കരുത്. അതായത് ഈ ഒരു കംപ്ലൈന്റ് കാണിക്കുന്ന ഒരു ഹമ്മിങ് നോയ്സ് അല്ലെങ്കിൽ നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു മൂളിച്ച ഒച്ചയോ അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് ഒക്കെ പോകുന്ന ഒരു ഹൂ എന്ന് പറഞ്ഞൊരു ഒച്ച കേൾക്കുന്ന സമയത്ത് നമ്മളത് എത്രയും പെട്ടെന്ന് മാറാൻ ശ്രമിച്ചോണം. ഞാൻ ഈ പറഞ്ഞ കാര്യം എല്ലാവർക്കും മനസ്സിലാന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഇൻ കേസ് ഞാൻ അതിൽ എന്തെങ്കിലും ഡിലേ വന്നാൽ പോലും നിങ്ങൾക്ക് എന്റെ മെസ്സേജ് ഇടാൻ സാധിക്കുന്നതാണ്. വാട്സ്ആപ്പ് നമ്പറും കൂടി ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പം ഇതുവരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കാം. അപ്പൊ എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.